ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു കുട്ടങ്കിൾസ് വ്ലോഗ്. ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂർ മ്യൂസിയത്തിലേക്കാണ്. തൃശ്ശൂർ ചെമ്പുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇത് മിക്കവാറും ഈ സ്ഥലത്തുനിന്ന് തേഞ്ഞുമാഞ്ഞു പോകാൻ കൂടുതൽ സമയമൊന്നും വേണ്ടി വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ തലത്തിൽ തന്നെ ഈ സൂ ഇവിടെ നിന്ന് മാറ്റിയിട്ട് പുതൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അറിഞ്ഞത്. മണ്ണാർക്കാട് നിന്ന് ഏകദേശം 1.5 മണിക്കൂറാണ് നമുക്ക് ഈ ലൊക്കേഷനിലേക്ക് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പ് വെച്ചിട്ട്. ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകൊണ്ട് തിരക്കില്ലാതെ നമ്മൾ പെട്ടെന്ന് അവിടെ എത്താൻ പറ്റി. ട്രാഫിക്കും കുറവായിരുന്നു. നമ്മളിത് എൻട്രൻസ് ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ചെറിയ ക്യൂ ഉണ്ട്, തിരക്കുകളൊന്നും കാര്യമായിട്ടില്ല. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം വെറും 20 രൂപ മാത്രമേ ഉള്ളൂ എൻട്രി ഫീസ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ പോവുകയാണ്. ഇനി നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കണ്ടു മടങ്ങി വരാം. പിന്നെ വേറൊരു കാര്യം, ഹിപ്പോപ്പൊട്ടാമസിന് നീർക്കുതിര എന്നാണ് പറയാന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. നട്ടുച്ചയ്ക്ക് പോലും ഉള്ളിൽ നല്ല കൂളിങ് തരാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത പോലെ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. എവിടെ റോഷനും രശ്മി എവിടെ? ആരാന്നാ ദാ കിടക്കണു? നീരാടുകയാണ്, നീരാടുക. മുന്നിൽ കുറച്ച് LKG UKG പിള്ളേരാണെന്ന് തോന്നുന്നുണ്ട്. അവർ പോകുന്ന കാണുമ്പോൾ പണ്ട് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഓർമ്മയാണ്.
ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നൊസ്റ്റു നൊസ്റ്റു. കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പലതരം നൗകകളുടെ ഒരു ശേഖരമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. എന്ത്? നമ്മുടെ തോണിയില്ലേ, തോണി. ഞങ്ങൾ വന്നപ്പോഴേ രണ്ട് സൈഡും യുദ്ധം ചെയ്യാൻ നിൽക്കണവർ, ഇവിടെ കുറച്ച് മാനുകൾ അപ്പുറത്തും കുറച്ച് മാനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കളിക്കില്ല, അതേപോലെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. ഈ കാണുന്ന ആളെ മനസ്സിലായി നമുക്ക്? ഇത് നമ്മുടെ ബാഹുബലിയിലുള്ള ആളാണ്. ആരാ മനസ്സിലായി? നമ്മുടെ റാണ ദഗ്ബട്ടി ഇൻട്രോ സീൻ ചെയ്യുന്ന ഒരാളില്ലേ, ഇയാളുടെ മസ്തക അടിച്ച് തകർത്തിട്ട്. ഇയാളുടെ പേര് മിഥുൻ എന്നാണ് കേട്ടോ ഇവിടെ വിളിക്കുന്നത്. പിന്നെ വേറൊരാളുണ്ട് അപ്പുറത്ത്, ടുട്ടു. ഇനിയാണ് ഇവിടുത്തെ മെയിൻ ടീമോള്. ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? പുള്ളിപ്പുലിയും സിംഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവരുടെ കൂടെയൊക്കെ അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട്. ഷിഫ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നുണ്ട്. അവരൊന്നും പുറത്തേക്ക് കാണാനില്ല. ഉണ്ട് പക്ഷെ അവിടെ. ഇതാ പോണോ പുലിമുരുകൻ്റെ കടുവ.